പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് അവര് പുഴയിലിറങ്ങിയത്. അഞ്ചു പേർ ഒരുമിച്ചാണ് പുഴയിലിറങ്ങിയത്. അതിലിപ്പോ രണ്ടുപേരാണ് മിസ്സിങ്, ബാക്കി മൂന്ന് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. നിലമ്പൂരിൽ ഒരു കുടുംബത്തിലെ അഞ്ചു പേർ ഒഴുക്കിൽപ്പെട്ടു. ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. അമരമ്പലത്ത് ക്ഷേത്രത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബമാണ് കുതിരപ്പുഴയിലെ ഒഴുക്കിലകപ്പെട്ടത്. അമ്മയും 3 മക്കളും മുത്തശ്ശിയുമാണ് പുഴയിലെ ഒഴുക്കിൽപ്പെട്ടത്. സംഭവത്തിൽ 12-കാരിയായ അനുശ്രീയെയും മുത്തശ്ശി സുശീലയെയും കാണാതായി. ഇവരിൽ 2 കുട്ടികൾ ആദ്യം രക്ഷപ്പെട്ടു. തുടർന്ന് ഇവർ സമീപത്തുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ ഒരു സ്ത്രീയെ 3 കിലോമീറ്റർ അകലെ നിന്നും കണ്ടെത്തി. ഇവരെ പരിചയമുണ്ട്. മുന്നത്തെ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. വാടക ക്വാർട്ടേഴ്സിലാണ് താമസം. സുശീല എന്നായിരുന്നു പേര്. മിസ്സിങ്ങായ അവരെ സുശീല. ഇത് ചെറിയ കുട്ടിയാണ് അനുശ്രീ. അനുശ്രീ കുട്ടി 7-ാം ക്ലാസ്സിലെ 8 കുട്ടികളായിരുന്നു. അതിൻ്റെ ഒരു കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരുടെ അമ്മ സന്ധ്യ രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ മിസ്സിങ്ങായത് സുശീല എന്ന് പറഞ്ഞവരും ഈ അനുശ്രീ എന്ന് പറഞ്ഞ കുട്ടിയാണ് രക്ഷപ്പെട്ടത്. ഇതെന്താ പ്രശ്നം അറിയാം? അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും അവർ പറഞ്ഞെന്ന് വെച്ചാൽ അവർ വാടക ക്വാർട്ടേഴ്സിന് പൈസ കൊടുക്കല്ലാന്ന് അവർ പറയുന്നത്. ഈ പെൺകുട്ടിക്ക് ഈ സുശീല എന്ന് പറഞ്ഞ വ്യക്തിക്ക് പണ്ട് ക്യാൻസർ ഒക്കെ ആയിരുന്നു. റിക്കവറായി വരുന്നുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ സന്ധ്യ എന്ന് പറഞ്ഞ കുട്ടി രക്ഷപ്പെട്ട അമ്മ വന്നിട്ട് കടകളിലൊക്കെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ പണിയില്ലാന്നാണ് അവർ പറയുന്നത്. പണിയില്ലാത്ത പ്രശ്നമാണെന്നവർ പറയുന്നത്. അതാണ് ചെറിയ പ്രശ്നം, വാടക കൊടുത്തിട്ടില്ലെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അവർ പുഴയിലിറങ്ങിയത്. 5 പേർ ഒരുമിച്ചാണ് പുഴയിലിറങ്ങിയത്. അതിലിപ്പോൾ 2 പേരാണ് മിസ്സിങ്, ബാക്കി 3 പേർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഭർത്താവ് വിദേശത്താണുള്ളത്. കുറച്ചു കാലമായിട്ട് ഭർത്താവുമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിലെല്ലാവരും ഇവിടെ നിൽക്കുന്നു. കുറച്ചു കാലമായിട്ട് ശക്തമായ മഴ കാരണം നല്ല ഒഴുക്കാണ് പുഴയിലുള്ളത്. രാവിലെ ക്ഷേത്രത്തിൽ ബലിയർപ്പിക്കുന്നതടക്കമുള്ള ചടങ്ങുകൾക്കായി എത്തിയതായിരിക്കാം ഇവരെന്നാണ് പ്രാഥമിക നിഗമനം. 5 പേരിൽ 3 പേരെ രക്ഷപ്പെടുത്തി. ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ. ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക പ്രതിബദ്ധതയുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ MES ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഒരുങ്ങിക്കഴിഞ്ഞു. മികച്ച സാങ്കേതിക വിദ്യകൾക്കൊപ്പം ഇനി നിങ്ങൾക്കും പഠിക്കാം. MES ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പെരിന്തൽമണ്ണ. UG PG കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സസ് ഓഫേർഡ് BA മാസ് കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ജേർണലിസം, BA ഇംഗ്ലീഷ്, BA എക്കണോമിക്സ് വിത്ത് ഫോറിൻ ട്രേഡ്, ട്രാവൽ ആൻഡ് ടൂറിസം മാനേജ്മെന്റ്, BSc ഫുഡ് ടെക്നോളജി, BSc സൈക്കോളജി, മാനേജ്മെന്റ് സ്റ്റഡീസ്, BCom വിത്ത് ഫിനാൻസ്, BCom, CA, MA ഇംഗ്ലീഷ്, MTHM. ഞങ്ങളുടെ പ്രത്യേകതകൾ: മാധ്യമ പഠനത്തിന് അത്യാധുനിക ഉപകരണങ്ങൾ അടങ്ങിയ മീഡിയ സ്റ്റുഡിയോ, റെക്കോർഡിംഗ് സെന്റർ, ഇ കണ്ടന്റ് സെന്റർ, സൈക്കോളജി ലാബ്, കെമിസ്ട്രി ആൻഡ് ഫിസിക്സ് ലാബ്, കമ്പ്യൂട്ടർ ലാബ്, ഫുഡ് ടെക്നോളജി ലാബ്, 10,000-ത്തിലധികം പുസ്തകങ്ങൾ അടങ്ങിയ വിശാലമായ ലൈബ്രറി, ഗവേഷണാടിസ്ഥാന വിദ്യാഭ്യാസം നൽകാൻ പ്രാപ്തരായ അധ്യാപകർ, NSS യൂണിറ്റ്, കലാകായിക രംഗത്ത് ശ്രദ്ധേയമായ കാൽവെപ്പ്, കൗൺസിലിംഗ് ആൻഡ് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ, കരിയർ ഗൈഡൻസ് ആൻഡ് പ്ലേസ്മെന്റ്, PSC പരിശീലനം, ബസ് സർവീസ്. നിങ്ങളുടെ അഡ്മിഷൻ ഉടൻ ഉറപ്പാക്കൂ. MES ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, അഫിലിയേറ്റഡ് ടു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, നിയർ MES മെഡിക്കൽ കോളേജ്, മാലാപറമ്പ്, പെരിന്തൽമണ്ണ. കൂടുതൽ വിവരങ്ങൾക്ക് 9446331222 and 9756876887.